ഹായ് ഗൈസ്, GKS1 ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആഴ്ചയിലെ ഐക്കോണിക് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. 900 ക്ലബ് കോയിൻ വെച്ച് നമ്മുടെ ഐക്കോണിക് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ആഴ്ച പുതിയ ഇവൻ്റ് വഴി നമുക്ക് 400 ക്ലബ് കോയിൻ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. 500 ക്ലബ് കോയിൻ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഗൈസ് ടോട്ടൽ 900 ക്ലബ് കോയിൻ വെച്ച് നമുക്ക് ഈ ഐക്കോണിക്കിൻ്റെ പാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതെല്ലാം ഒന്ന് റിസീവ് ചെയ്തെടുക്കാം. ഗൈസ്, നമുക്ക് 400 ക്ലബ് കോയിൻ ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുന്നു. അപ്പോൾ 960 ക്ലബ് കോയിനായി. അപ്പോൾ 900 ക്ലബ് കോയിൻ വെച്ച് നമുക്ക് ഐക്കോണിക് പാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ആഴ്ചയിലെ ഐക്കോണിക് മൊമെൻറ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെതാണ്. അപ്പോൾ ഇതിൽ 3 പ്ലേയേഴ്സാണുള്ളത്. അപ്പോൾ ഗൈസ്, ഇനി പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആണ്.
അവസാനത്തെ പ്ലെയറും ബേസാണ്. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല ഗൈസ്. അപ്പോൾ ഗൈസ് കുറച്ച് ക്ലബ് കോയിൻ കൂടി ഉണ്ടാക്കിയിട്ട് പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.